വെൽക്കം ബാക്ക് ടു ബെറ്റർ ടുമോറോ. ഞാൻ ഡോക്ടർ പത്മ. ഇന്ന് നല്ലൊരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പനിയും കഫക്കെട്ടും ഉള്ള സമയത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ഓരോരോ ഗ്ലാസ് ആയിട്ട് ഒരു 4 നേരമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കഫക്കെട്ടിനൊക്കെ നല്ല ആശ്വാസം കിട്ടും ഈ ഒരു രസം കുടിച്ചാൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ജീരകം ഒരു 3 ടേബിൾ സ്പൂണ് നന്നായിട്ട് വറുത്തെടുക്കണം. നമുക്കിതിൻ്റെ പൊടിയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്തെടുക്കുന്നത്. രസത്തിൻ്റെ പൊടി ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ജീരകം നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം. ഇത് അമ്മയുടെ റെസിപ്പിയാണ്. ഇത് പനിയൊക്കെ വരുമ്പോഴും കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മ എപ്പോഴും ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് കുടിക്കുമ്പം ഭയങ്കര ഒരു ആശ്വാസം കിട്ടും. അടുത്തത് ഇതിലേക്ക് ജീരകം എടുത്ത അതേ അളവിൽ, അതായത് 3 ടേബിൾ സ്പൂണോളം മല്ലി ഇടുക. അമ്മയ്ക്കൊക്കെ ഒരു കൈക്കണക്കാണ്. ഇത് ഏകദേശം 3 ടേബിൾ സ്പൂൺ വരുന്നതാണ് അമ്മ പറഞ്ഞത്. അടുത്തത് ഇതിലേക്ക് ഒരു 4-5ഓളം വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത വറ്റൽമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് 4-5 ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം കുരുമുളകാണ്. മല്ലിയും കുരുമുളകും വറ്റൽമുളകും ഒക്കെ നന്നായിട്ട് വറുത്ത് വരണം. അതാണ് ഇതിൻ്റെ പാകം. ഞങ്ങൾ താമസിക്കുന്നത് നോയിഡയിലാണ്. ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസണാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ നല്ല കഫക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു രസം ഉണ്ടാക്കുന്നത്. നല്ല തണുപ്പുള്ളത് കൊണ്ടാണ് അമ്മ ഈ തൊപ്പിയും പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെ കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മല്ലിയും കുരുമുളകും വറ്റൽമുളകും ഒക്കെ നന്നായിട്ട് വറുത്ത് പാകം വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാകം അറിയാനാണ് അമ്മ ഒരു മല്ലി എടുത്തിട്ട് വായിലിട്ട് കടിച്ചു നോക്കുന്നത്. അപ്പോൾ ഈ പാകം ആയാൽ ഇത് നന്നായിട്ട് ഇങ്ങനെ കറുമുറു എന്ന് പറഞ്ഞ പോലെ പൊട്ടൂത്രേ. അപ്പോൾ കയ്യിലിട്ട് നോക്കിയാലും ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന പാകമാണ് ഇതിൻ്റെ പാകം എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഇത് പൊടിച്ചെടുത്തു. മിക്സിയിലിട്ടിട്ട് തണുത്തതിന് ശേഷമാണ് പൊടിച്ചെടുത്തത്. അടുത്തത് ഇനി എങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യമായിട്ട് അമ്മ ഒരു നെല്ലിക്കയോളം വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ചു. എന്നതിന് ശേഷം അതിൻ്റെ പൾപ്പ് എടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഗ്യാസ് ഓണാക്കി. ഇനി ഇതിലേക്ക് തക്കാളി ഒരു 2 തക്കാളി, നല്ല നാടൻ തക്കാളി 2 പുളിയുള്ളത് നോക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് മുറിച്ചിടുക. അമ്മ പറയുന്നത് എപ്പോഴും തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കണം രസത്തിലേക്ക് എന്നാണ്. ഇതിന് ശേഷം ഇത് നന്നായിട്ട് അടച്ച് വെച്ച് നല്ലോണം വേവിക്കണം. നല്ലോണം ഉടയുന്ന പോലെ തക്കാളി വേവിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ തക്കാളി മുറിച്ചിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റോളം വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വേവിച്ചതിന് ശേഷം ഉള്ള ഒരു പാകമാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്കതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇനി ഇത് ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് കൈ കൊണ്ട് പിഴിഞ്ഞാണ് നമ്മൾ ഇതിൻ്റെ സത്ത് മാറ്റിയെടുക്കാൻ പോണത്. ഇത് ഒരിക്കലും അരിപ്പ കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ആ തക്കാളീൻ്റെ കുഞ്ഞു കുഞ്ഞു പൊടി പീസുകൾ ഇതിൽ ഉണ്ടാവണം. കൈ കൊണ്ട് തന്നെ ഉടച്ച് അതിൻ്റെ സത്ത് എടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പുളി കുറയാണ്ട് തന്നെ വെള്ളം ഒഴിക്കണം. നമ്മൾ ഓരോ പ്രാവശ്യവും പിഴിഞ്ഞ് അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പുളി കറക്റ്റാണോ എന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള രസത്തിനുള്ള വെള്ളം ആയോന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് വീണ്ടും തിളപ്പിക്കാൻ വയ്ക്കുക. വെള്ളം കൂടിപ്പോയാലും രസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുളി നോക്കിയിട്ട് വേണം എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള രസം ആയിട്ടുണ്ട്. ആ പുളിക്ക് കറക്റ്റായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നാവിൽ വെച്ച് നോക്കുമ്പോൾ പുളി കറക്റ്റാണെന്ന് മനസ്സിലാവണം. ഇതിൻ്റെ വലിയ ചണ്ടികൾ മാത്രമേ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. അടിയിൽ തക്കാളിയുടെ ചെറിയ പൊടികൾ കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ തക്കാളിയുടെയും പുളിയുടെയും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രസം തിളയ്ക്കാൻ പാടില്ല എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. രസം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും എന്ന് പറഞ്ഞു. അതിൻ്റെ ടേസ്റ്റും പോവും, അതിൻ്റെ ഗുണവും നഷ്ടപ്പെടും അത്രേ. ഇനി ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇടുന്നതിൽ വലിയ പിശുക്കൊന്നും കാണിക്കരുത്. സാധാരണ കറികളിൽ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടെ ജാസ്തി മഞ്ഞൾപ്പൊടി ഇടണം. കാരണം നമ്മൾ രസം കഴിക്കുന്നത് നമ്മുടെ
കഫമൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി അതിന് നല്ലതാണ്. അതിലേക്ക് കുറച്ച് കായം ഇട്ട് കൊടുത്തു. ഒരു 1/2 സ്പൂണോളം കായം ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഒന്ന് ചൂടാവണം. വല്ലാണ്ട് തിളയ്ക്കരുത്. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു തള വരുന്ന ഒരു പാകം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതൊന്നാവുന്ന സമയം കൊണ്ട് നമുക്കൊരു 10 അല്ലി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അത് കല്ലിലിട്ടിട്ടാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. ഈ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രസത്തിൻ്റെ ഫൈനൽ സ്റ്റെപ്പാണ്. അതിന് നമ്മൾ നേരത്തെ പുളിയുടെയും തക്കാളിയുടെയും പൾപ്പൊക്കെ എടുത്ത് വെച്ച ഒരു പാത്രമില്ലേ, അതേ പാത്രത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച രസത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, ആ പൊടി ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രസം ആയോ എന്ന് നോക്കാം. നമ്മൾ നേരത്തെ തിളയ്ക്കാൻ വെച്ചിട്ടുള്ള രസം കറക്റ്റ് ആയോ എന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതാ രസം ചെറുതായിട്ട് സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ തള വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ തീ ഓഫാക്കണം. ഇനി ജാസ്തി നമുക്ക് ഈ രസം തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഈ രസം തിളച്ചു പോയാൽ അതിൻ്റെ സത്ത് പോവും. അങ്ങനെ ആ ഒരു തള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് ഡയറക്റ്റായിട്ട് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ രസത്തിൻ്റെ പരിപാടി. നമ്മുടെ രസം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ ഓരോരോ ഗ്ലാസ്സായിട്ട് എടുത്ത് കുടിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. ഈ സമയത്ത് നമുക്ക് ഈ ചൂടോടൊക്കെ ഒരു ഗ്ലാസ് രസം കുടിച്ചാൽ നല്ല ഒരു സുഖമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസും വേണമെന്നെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.